Namaskaram, puder video ini kelak gudar kum suara tu. Ini video bahagut, nama kita nokan itu pohon itu, nama kita Kerala tu lah, panjai tinde kiri rulla, stabilnya, ceri kita stabilnya, nak kacau stabilnya lah kendawa. Abek panjai tu nalgunna license ni, enggan ya na, abek sya kodukan itu sahdikan lah. Ipin nama kerja panjai tu lah, lama tu ni, otomik ke panjai tu lah online lor tu marai itu. Nampaknya ini online ini lengan ni, anak license ni abe eksha kodukkan, nolana ini video bahas, nampaknya nolakan itu pun. Tapi license ni nampaknya abe eksha kodukkum berde, nampaknya awasi mula perdana perta kerja kari yang adem dene paraya. Orang abe eksha itu nampaknya tiricari lagi anak, adar card, water ID card, borola tiricari lagi lalu beka. Kedua mana itu nampaknya license ni itu abe eksha kodukkan udah si kuna building ni, dalam ni lah kadam urai, dalam ni lah room ni. Nama kulla orang pasti awak asal, orang bakti nama kita sendiri Amerika. Ini adalah nama kita wadai karena orang kita wadai agreement yang kita sampaikan. Aduh boleh tak? Cila panjai itu kalau deh hari dekat rumah saya ni orang user fee codi karan deh. Cila panjai itu kalau ada yang awasnya mila. Ini benda kerja asal itu sakti bang mule mawasnya mundur. Aduh boleh tak? Nama kita form ada, nama kita ista form ada. Panjai itu kalau semua ada, nama kita ista form ada. Ma form kereta mai itu puri pesan itu, aduh, nama kita ini boleh upload je itu boleh kena awasnya mundur. Pengennya apa? Nampaknya ini abeksha kodukka, itu terlebih anu fever. Nada, ini semua karya yang kita muka, ini semua video yang kita manusia kan. Istirahat dengan kita terus chat, mungkin ada kuda lek, daya bantu share je itu koduk. Idenya mungkin chat itu video le, nampaknya engene apa? Citizen service portal le, lengan panjai tindya puzai itu le portal le, login ID unda aga. Aduh boleh dengan registration je iya karya yang laka. Mungkin parane denda, aduh unda year video le skipe iya na. तो हमारे नए रे लॉगिन चाहिए गया ना, हमारे अंदर उन्होंने क्या आईडी उपयोग करते हैं, हमारे लॉगिन चाहिए गया ना, लॉगिन बटन क्लिक कर चाहिए ना, हमको रिपोर्ट सेवन अगला बटन इंटर याना अंदर अलग का अंदर पढ़ाया वीडियो लो फर्स्ट दिन का फर्स्ट पार्ट ला अलग का पढ़ना था ना Pada kami ini video le, nokia ni ada boleh. Kami kita dalam dengan nokia ni service kita listed lah. Dalam dengan orang orang ni kita mak cahaya juga. So, saya awal mai itu cahaya boleh tu. Enggak ni, anak, pujuk dia tu lah, satu license ni. Ada itu, kacau orang sahabat orang kau lah, license ni lah, bekerja kau dekat lah. So, ini ada kami tarik ke beri ka, tarik ke anda kerja mula. Kita factory kalau, elanggal, kita license kalau, anumati kalau mana lah category le. Factory kalau dia baris sahabat orang kau lah. Anumati yang nolak bahagut, license nolak bahagut. Orang baru license kalau dengan kau orang kahana ni ada sahijikum. Pudia license nolak beksha, license pujuk nolak beksha. Macam tu lah kering lakukan dengan kau orang kahana ni ada sahijikum. Atau pada staff dan perwakilan mawasali bercinta itu lah beksha kering lakukan. Orang, nama kita kau orang itu pujuk itu. Pudia license nolak beksha. Kerala samstana malinigaran niyantarana board lindu anumati awasnya mila atau enda awasnya mula enda. Apa dengan kategori ada anu berita itu nolak kita orang kau orang itu. Pini saya kau dekam boleh tak? Anu badi, awasnya mila tak biar na. Adine aite, wadah anu badi awasnya mila tak biar nolah dente menu ini mukul le klik kecil nu. Wadah nama kita, adi, nama kita kau dekam ibang mandang tau, adine uboi ibang mandang tau, nama kita dulu kau dekam awasnya mila, nama kita wadah jillah select cehi tu kau dekam. Adine sesi mau office ini teram nama kita grama panjat select cehi tu kau dekam. Office ini pair nama bahat, nama kita, edu panjat le ekoran nama kita beksha kau dekam tu, ab panjat nama kita select cehi tu kau dekam. Abekshan itu teram mandala bahagut, wktiga dam selecte cehiga, wadah podiu bahagam mandangil podiu bahagam selecte cehide, save button klik cehiga. Ani selesa, adatad mandala bahagutek pohuga, wadah namlad, tiricharil daya, alah namlad abekshan le samanjilu beberangan namlad kudukan itu pohuga, namlad profile ubiye cete, adhe alkeni ana, namlad kudukan engle wadah profile le namlad ternyadukan namlad option ande. Ini adalah matulah wktiel ke India na, kita beksi kuna engkelle, wadah abeksha ende, adar cardo matulah ID cardo selecte cehi tu kodukka. Adri selesam, adar cardende, tiricharil daya number, adar cardene number, lingkung kita ini adalah tiricharil daya itu kodukkan tu, adine number wadah daya berdua. Adri selesam, abeksha ende pair kita wadah type cehi tu kodukka, kita kerjanya itu adalah abeksha ende pair kita wadah type cehi tu kodukka. Adi itu kita mobile number kita wadah type cehi tu kodukka. Adri selesam, kita Wilasan mana? Dah, nama kita tiramai itu tamas kena wilasan. Nama kita panjai itu ni peridi ilangan kita. Dah, nama kita kurangkan abeksha kurangkan same panjai itu ni peridi il tenian nama kita. Video matulah address kering laki berenang kita. Tadahsya stabil peridi kulele kurangkan. Ini allah matu panjai itu ilangan kita Kerala terulele kurangkan. Ini Kerala itu peratulah wkti ana abeksha kurangkan kita Kerala itu peratulah wkti adalah selektu saja. Ini per same panjai itu ilangan kita ni. Awalnya same panjai itu ni selektu cahidu. Adalah itu nama kita weight beri nama kita type cahidu kurangkan.
ഇവിടെ വീട്ടു നമ്പർ അസോസിയേഷൻ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് അത് നമുക്ക് അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല നമുക്ക് ഇവിടെ സ്റ്റാർ മാർക്ക് കാണുന്ന സ്ഥലം എന്താണോ അത് മാത്രം നമ്മൾ കൊടുത്താൽ മതി അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷനായിട്ട് പ്രധാന സ്ഥലം കൊടുക്കുന്നു വാർഡ് നമ്മൾ വീട് സ്ഥിതി ചെയ്യുന്ന വാർഡ് ഏതാണോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക പോസ്റ്റ് ഓഫീസ് ഏതാണോ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കുക അതിനുശേഷം സ്ഥിരം മേൽവിലാസത്തിന് സമാനമാണെന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഹൈഡ് ചെയ്യാം അതിനുശേഷം അടുത്തെന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക അടുത്തതായിട്ട് അപേക്ഷ സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരണമാണ് നമ്മൾ എന്തിൻ്റെ അപേക്ഷയാണ് കൊടുക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു വിവരണം ഇനി നമ്മൾ ഒന്നുകിൽ നമുക്കിവിടെ വിവരണം കൊടുക്കാം ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ ഫോം നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും മതിയാവും സോ അതിനായിട്ട് ഞാനിപ്പോൾ ആപ്ലിക്കേഷൻ ഫോം ആണ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത് വിവരണം ഭാഗത്ത് ആപ്ലിക്കേഷൻ ഫോം എന്ന് ടൈപ്പ് ചെയ്തു നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫയൽ ഒന്നുകിൽ PDF ഫയൽ ആയിരിക്കണം അല്ലെങ്കിൽ JPG ഫോർമാറ്റിലുള്ള ഫയലുകളായിരിക്കണം നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് അതിനുശേഷം സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതേ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക ഒന്നുകിൽ ഇവിടെ നമ്മൾ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ളത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഫയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക രണ്ടിലേതെങ്കിലും ഒന്ന് മാത്രമാണ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് അടുത്തതായിട്ട് നമ്മുടെ വാർഡും അതുപോലെ തന്നെ കത്തിടപാടുകൾക്ക് എന്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക അടുത്തതെന്നുള്ള ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്യാം അടുത്തതായിട്ട് നമ്മളിവിടെ കുറച്ച് ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് നമുക്ക് നമ്മുടെ ID കാർഡ് അതുപോലെ തന്നെ നമ്മുടെ എഗ്രിമെൻ്റ് വാടക എഗ്രിമെൻ്റ് അല്ലെങ്കിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ അതുപോലെ തന്നെ കുറച്ച് സാക്ഷ്യപത്രങ്ങൾ കാര്യങ്ങൾ നമ്മൾ മലയാളത്തിൽ എഴുതിയിട്ടായാലും മറ്റും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക സോ ഓരോ ഫയലുകളായിട്ട് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക ഓരോ ഫയലുകൾ നമ്മൾ സേവ് ചെയ്യുക കൃത്യമായിട്ട് ഫയലുകളെല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റുകൾ വ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ കണ്ണ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വ്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ് ഓരോ ഡോക്യുമെൻറ്റുകൾ നമുക്ക് ഇതുപോലെ വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും അതുപോലെ തന്നെ ഈ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്നുകൂടി ഓർക്കുക അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളും നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകളാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക അതായത് ഈ ഒരു 5 ഭാഗം കൃത്യമായിട്ട് അപ്ലോഡിംഗ് നടന്നാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ അതിനുശേഷം അടുത്തതെന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക ഇവിടെ നമുക്ക് അതിൻ്റെ അടയ്ക്കേണ്ട തുക 5 രൂപ നമുക്ക് ആദ്യമായിട്ട് കാണിക്കുന്നുണ്ട് നമ്മളിപ്പം ഈ ഒരു തുക മാത്രമാണ് അടയ്ക്കേണ്ടത് അതിനുശേഷം ഇവിടെ ചെറിയൊരു ടിക് ബോക്സ് ഉണ്ടാവും താഴെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു കോഡ് ഇവിടെ വരും നമുക്ക് ഈ ഒരു അപേക്ഷ നമ്മൾ ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ ഉണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കാവുന്നതാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് അതുപോലെ തന്നെ നമ്മുടെ പേര് വീട്ടുപേര് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വായിച്ചു നോക്കാവുന്നതാണ് അതിനുശേഷം സമർപ്പിക്കുക എന്നുള്ള ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്ത് അതേ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക ഇപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ പേ നൗ എന്നുള്ള ഭാഗം കാണാം അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക 5 രൂപയാണ് നമ്മൾ കോട്ട് ഫീ സ്റ്റാമ്പിൻ്റെ 5 രൂപയാണ് നമ്മളിപ്പോൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം UPI ഉപയോഗിക്കാം ഞാനിപ്പോൾ UPI ആണ് ഉപയോഗിക്കുന്നത് അതിലും QR കോഡ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ പേ നൗ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു ഈ QR കോഡ് സ്കാൻ ചെയ്തിട്ട് ഞാൻ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് വളരെ സിമ്പിളാണ് 5 രൂപ നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി ഇപ്പം തൽക്കാലത്തേക്ക് അടുത്ത പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടതുണ്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചുതരാം ഞാനിപ്പം ഫോൺപേ ഉപയോഗിച്ചിട്ട് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട ഓട്ടോമാറ്റിക്കായിട്ട് ഈ വിൻഡോ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നതാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ പോവും നമ്മളതുവരെ വെയിറ്റ് ചെയ്യുക ഇപ്പം നമുക്ക് ഇവിടെയായിട്ട് ആ ഒരു പേയ്മെൻറ്റ് സക്സസ് ആയതിൻ്റെ പ്രിൻ്റ് കാണിക്കും വേണമെങ്കിൽ പ്രിൻ്റ് എടുക്കാം അല്ലെങ്കിൽ പ്രൊസീജർ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക ഇപ്പം ഈ ഒരു അപേക്ഷ വിജയകരമായിട്ട് സമർപ്പിച്ചു എന്ന് കാണിക്കുന്നുണ്ട് നമുക്കതിൻ്റെ കൈപ്പറ്റി രസീത് ഇവിടെ കാണിക്കും ആംഗലേയ ഭാഷയിലും അതുപോലെ തന്നെ മലയാളത്തിലും ഉണ്ടാവും അതുപോലെ തന്നെ അപേക്ഷയും ആംഗലേയ മലയാളം എന്നീ 2 ഫോർമാറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ് ഇനി നമ്മൾ കൊടുത്തിരിക്കുന്ന അപേക്ഷ ഇവിടെ ഈ ഫയൽ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ഭാഗത്ത് കാണിക്കും ഇവിടെ ഈ ഫയൽ നമ്പറിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഉണ്ടാവും അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തുകഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രോസസ്സിങ്ങെല്ലാം ഓരോന്ന് കാണാനായിട്ട് സാധിക്കുന്നതാണ് അപ്പോൾ അതിനുശേഷം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും അതായത് ഇത് പഞ്ചായത്ത് അംഗീകരിച്ച മുറക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ നമുക്കിവിടെ തിരുത്തൽ ആവശ്യമായ ആപ്ലിക്കേഷൻ ഭാഗത്ത് നമുക്കിതുപോലെ വരും വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു എന്തുകൊണ്ടാണ് നമ്മൾ തിരുത്തേണ്ടത് എന്നുള്ളൊരു ഇൻബോക്സിൽ നമുക്ക് വന്നിട്ടുണ്ടാവും അപാകത പരിഹരിക്കുന്നുള്ള അറിയിപ്പുള്ള ഭാഗത്ത് നമുക്ക് വന്നിട്ടുണ്ടാവും ഇനി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇവിടെ നമുക്കിതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരും നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ എത്രയാണോ എമൗണ്ട് വരുന്നത് ആ എമൗണ്ട് നമുക്കിവിടെ കാണിക്കും
ആ ഒരു പേയ്മെന്റ് നമ്മൾ ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് അപേക്ഷ പഞ്ചായത്തിലോട്ട് തന്നെ പോകുന്നതാണ്. അതിനുശേഷം അപ്രൂവ് ആയി കഴിയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് കൂടി ഈ ഒരു വീഡിയോ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ തൽക്കാലം മറ്റൊരു ഐഡിയ ഉപയോഗിക്കുന്നുണ്ട്. അപ്രൂവ് ആയതിനു ശേഷം നമ്മളിവിടെ സൈഡ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻബോക്സ് ഭാഗത്ത് വന്ന് കഴിയുമ്പോൾ സേവനങ്ങൾ എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. നമുക്ക് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ആവുന്നതാണ്. ആ ഒരു ലൈസൻസ് നമുക്കിവിടെ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പഞ്ചായത്തിലേക്കുള്ള ലൈസൻസിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.